ഹലോ, ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഒരു തട്ടിക്കൂട്ട് കറിയാണ് തയ്യാറാക്കുന്നത്. പപ്പടം താളിപ്പ് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പി കൂടിയാണ്. അപ്പോൾ ഇതുപോലെയുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പീസിനായിട്ട് നിങ്ങൾ മറക്കാതെ താഴെ കാണുന്ന ചുവന്ന ബട്ടണിൽ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ തന്നെ അവിടെ ഒരു ബെൽ ബട്ടൺ വരും. ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇതുപോലെയുള്ള ഈസി ആയിട്ടുള്ള റെസിപ്പീസ് നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. നമുക്കിതിന് വേണ്ട ചേരുവകൾ എന്തെല്ലാം നോക്കാം. നമുക്ക് മെയിനായിട്ട് കഞ്ഞിവെള്ളം വേണം. 1 കപ്പോളം കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് പപ്പടം വേണം. 2 പപ്പടം മതിയാവും. പൊരിച്ച പപ്പടമാണ് വേണ്ടത്. പിന്നെ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു തണ്ട് കറിവേപ്പില വേണം. ഒരു 3 ചെറിയുള്ളി, അതുപോലെ ഒരു 3 വറ്റൽമുളക്, പിന്നെ എരിവിനാവശ്യമായിട്ട് നിങ്ങൾക്ക് പച്ചമുളക്, പിന്നെ 1 ടീസ്പൂണോളം കടുക്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേരുവ മതി വളരെ സിമ്പിളായിട്ടുള്ള ഈ കറി റെഡിയാക്കാനായിട്ട്. ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാത്രം ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3 ചെറിയുള്ളിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഉള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് എടുത്തു വെച്ച വറ്റൽമുളക്, 3 വറ്റൽമുളകാണ് ചേർത്തത്. ഇതുകൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ എടുത്തു വെച്ച കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇതുപോലെ കീറി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഫ്ലെയിം നന്നായിട്ട് കൂട്ടി വെച്ച് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിനു മുമ്പായിട്ട് നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിവിടെ 2 പപ്പടം എടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ പപ്പടം താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടോട് തന്നെ സെർവ് ചെയ്യാം. ഇനി ഇത് കുറച്ചൊന്ന് തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചൊന്ന് കട്ടിയായി വരും. കൂടുതൽ നേരം തണുപ്പിക്കരുത്. നമ്മൾ ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള പപ്പടം താളിപ്പ് ഒരു തട്ടിക്കൂട്ടാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം പറയാം. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഈസി ആയിട്ടുള്ള റെസിപ്പീസിനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം. ബൈ.